ഹായ് നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ നിങ്ങളുടെ പ്രിയപ്പെട്ട സഞ്ജു ബാംബ്ര. ഈ വീഡിയോ നിങ്ങളൊന്ന് ഷെയർ ചെയ്യണം, അതുപോലെ അറിയുന്നവർ കമൻറ്റും ചെയ്യണം. ഞാനിപ്പോൾ കുറച്ച് ദിവസമായിട്ട് എനിക്ക് പറ്റിയ കുറച്ച് കാര്യങ്ങളാണ്. അതിലൊരു പ്രധാനപ്പെട്ട കാര്യം ഞാൻ പറയാം. നിങ്ങൾക്ക് എല്ലാവർക്കും പാൻ കാർഡ് എന്ന് പറഞ്ഞ സംഭവം ഉണ്ടെന്ന് വിചാരിക്കണം. എടുക്കാത്തവരുണ്ടെങ്കിൽ നിർബന്ധമായിട്ട് എടുക്കേണ്ടി വരും, കാരണം 50,000-ൽ കൂടുതൽ ട്രാൻസാക്ഷൻ ചെയ്യുന്നവർക്ക് ഇത് നിർബന്ധമാണ്. അപ്പോൾ എൻ്റെ അമ്മയ്ക്ക് പാൻ കാർഡ് ഇല്ല, എൻ്റെ അമ്മയ്ക്ക് വിരലൊപ്പ് ആയതുകൊണ്ട് പാൻ കാർഡ് എടുക്കാൻ പറ്റില്ല. അങ്ങനെ പല കാര്യങ്ങളുണ്ട്. അപ്പോൾ ഒരു ഇഷ്യൂ ഞാൻ പറഞ്ഞുതരാം. നമ്മൾ സാധാരണക്കാരാണ്, പാൻ കാർഡ് എടുക്കാനായിട്ട് നമ്മളൊരു അത്യാവശ്യം പൈസ കൊടുക്കണം. ഞാനും കൊടുത്തായിരുന്നു. ഇപ്പോൾ ഈ ഡേറ്റാണ് ഞാൻ എടുത്തത് പാൻ കാർഡ്. അപ്പോൾ ആ ടൈമിൽ ഇത് ലിങ്ക് ചെയ്യിക്കാൻ പറ്റില്ല എന്ന് അക്ഷയകാരും പറഞ്ഞിരുന്നു. ബാങ്കായിട്ട് അവർക്കും കോൺടാക്ട് ഇല്ല, ഒരു കാര്യങ്ങളില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, അത് ഫ്രീ ടൈം ഉണ്ടെന്ന് പറഞ്ഞു ഞാൻ കാത്തിരുന്നു. കാത്തിരുന്നിട്ട് എനിക്ക് അത് അനുബന്ധ സമയത്ത് എനിക്ക് കിട്ടിയില്ല. നിങ്ങളും അതുപോലെ അനുഭവിക്കുന്ന ആൾക്കാരായിരിക്കാം. ഞാൻ അക്ഷയ വഴി ചെയ്തപ്പോൾ 1,150 രൂപയ്ക്ക് ഞാനിപ്പോൾ പാൻ കാർഡ് ലിങ്ക് ചെയ്തു. സാധാരണക്കാർ നിങ്ങൾ ആലോചിക്കണം കേട്ടോ, സാധാരണക്കാർ ഒരുപാട് ജനങ്ങൾ പാൻ കാർഡ് വേണം നിർബന്ധം എന്ന് പറഞ്ഞിട്ട് എടുത്തിട്ട് ഈ 1,150 രൂപ അവരെടുത്ത് അടയ്ക്കാനും ഇല്ല. അതുപോലെ തന്നെ 250 രൂപ 300 രൂപ പാൻ കാർഡ് എടുക്കുകയാണെങ്കിൽ കാത്തിരിക്കണം. പല പല കാര്യങ്ങളുണ്ട്, റൂൾസ് ആൻഡ് റെഗുലേഷൻസ്. നിങ്ങൾക്ക് അറിയാമല്ലോ, ഞാൻ പറയാം, എനിക്ക് ആധികാരികമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കി തരാനും അറിയില്ല, ഒരുപാട് സംസാരിക്കാനും അറിയില്ല. അറിയുന്ന നിങ്ങൾ വ്യക്തമായിട്ടൊരു കമൻറ്റ് ഇടുക, ഈ 1,000 രൂപ ആർക്കാണ് പോകുന്നത്? സത്യത്തിൽ ഈ പാൻ കാർഡിന് നമ്മൾ കൊടുക്കുന്ന ഈ 1,000 രൂപ ഇത് ആർക്ക് പോകുന്നു? 150 രൂപ അക്ഷയക്കാരെ ചാർജാണ്. ഓക്കെ, റൈറ്റ്, അത് ഞാൻ സമ്മതിക്കുന്നു. ശരിക്കും ഈ 1,000 രൂപ അതിൻ്റെ തോട്ട്സ് ഇത് എങ്ങോട്ടാണ് പോകുന്നത്? എന്താ എനിക്ക് അറിയാത്തതുകൊണ്ട് ചോദിക്കുകയാണ്. അറിവില്ലായ്മയാണെന്ന് നിങ്ങൾ ക്ഷമിക്കണം, മണ്ടത്തരാണെന്ന് വെച്ച് നിങ്ങൾ പറയണം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് അറിയാത്ത കാര്യങ്ങൾ നിങ്ങളുടെ അടുത്ത് സജസ്റ്റ് ചെയ്യുമ്പോഴാണ് അതിനുള്ളൊരു അറിവ് നമുക്ക് കിട്ടുന്നത്. ഇനി ചിലപ്പോൾ ഇതിനെക്കുറിച്ച് അറിയാത്ത മറ്റ് ജനങ്ങളുണ്ടാവും, ഈ വീഡിയോ കാണുമ്പോൾ അത് ഷെയർ ചെയ്ത് പോകുമ്പോൾ അവർക്കും മനസ്സിലാവും. അപ്പോൾ എൻ്റെ ചോദ്യം ഇങ്ങനെയാണ്, ഈ 1,000 രൂപ ഇതാർക്ക് പോകും? നമ്മൾ ഓൾറെഡി 300 രൂപ കൊടുത്തിട്ട് അല്ലെങ്കിൽ 250 രൂപ 200 രൂപ കൊടുത്ത് നമ്മൾ പാൻ കാർഡ് എടുക്കുന്നുണ്ട്. നമ്മളത് നമുക്കത് എല്ലാ കാര്യത്തിനും ഓക്കെയാണ്. പിന്നീട് നമ്മൾ ഈ 1,000 രൂപ കൊടുത്ത് ലിങ്ക് ചെയ്യേണ്ട കാര്യം പറയുമ്പോൾ നിങ്ങളൊന്ന് ആലോചിക്കു നോക്കൂ. അങ്ങനെ വെച്ചാൽ തുടക്കത്തിൽ അത് ഫ്രീ ആയിട്ട് ചെയ്ത് കൊടുക്കേണ്ടത്. ചിലർ പറഞ്ഞ് ഫ്രീ ആയിട്ട് ചെയ്ത് കൊടുക്കുന്നവരുണ്ട്, കിട്ടാത്തവർ എത്ര പേരുണ്ടെന്ന് അറിയാം. അക്ഷയയിലൊന്ന് ജസ്റ്റ് വെറുതെ പോയാൽ, ഇപ്പോൾ സൈറ്റ് ബ്ലോക്ക് ആയതുകൊണ്ട് 30-ാം തീയതിക്കുള്ളിൽ ചെയ്യാനും പറ്റില്ല. അങ്ങനത്തെ പല പ്രശ്നമുണ്ട്. 30-ാം തീയതിക്കുള്ളിൽ ചെയ്യാത്തവർ ഇത് ഡീആക്ടിവേറ്റ് ആവുമെന്നാണ് പറയണത്. പാൻ കാർഡ് എന്തായാലും പുതിയതായിട്ട് ഇനി കിട്ടില്ല. മാറ്റങ്ങൾ വരുത്താനല്ലാണ്ട് നമുക്ക് പുതിയത് രണ്ടാമത് എടുക്കാനുള്ള ഒരു ഇഷ്യൂ അവർ ചെയ്യുന്നില്ല. അപ്പോൾ അറിയുന്ന ആൾക്കാർ ഇതൊന്ന് ഷെയർ ചെയ്ത് അതിനുള്ള ഒരു നല്ലൊരു കമൻസ് നമ്മൾ ഞാൻ നോക്കും, കമൻസുകളും നോക്കും. അപ്പോൾ അതിനകത്ത് എനിക്കൊരു അറിവ് കിട്ടുകയാണെന്ന് വെച്ചാൽ വേണ്ട നല്ലൊരു കാര്യമാണ്. എനിക്ക് അറിയാത്തവർക്ക് അത് പറഞ്ഞു കൊടുക്കാൻ പറ്റും. അപ്പോൾ അറിയാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. ഞാൻ കണ്ട് പ്രായമുള്ളവരും അത്യാവശ്യം ചെറുപ്പക്കാരെല്ലാവരും വന്നിട്ട് ഇതിനെക്കുറിച്ച് വലിയ ധാരണ ബോധം ഇല്ലാണ്ട് ലിങ്ക് ചെയ്യുന്നു പോകുന്നു, എന്താ അതെന്നുള്ള അന്വേഷിക്കാനുള്ള ഒരു സംഭവമില്ല. അപ്പോൾ അറിയുന്ന നിങ്ങൾക്ക് ഇതെന്താണ്, എന്തിനാണ് യൂസബിൾ ആണ് കാര്യത്തിന്? പാൻ കാർഡ് എന്തിനാണ് യൂസിങ് എന്നുള്ളത് എനിക്കറിയാം. അതായത് ട്രാൻസ്ഫർ നടത്തുമ്പോൾ നമ്മുടെ സോഴ്സ് കാണിക്കുന്നതിന്, അതുപോലെ തന്നെ അനുബന്ധമായ രേഖകൾ ട്രാൻസ്ഫർ കാര്യങ്ങളൊക്കെ വേണ്ടിയിട്ടാണെന്നുള്ള സംഭവം അറിയാം. പക്ഷേ ലിങ്ക് ചെയ്യിച്ചിട്ട് ഈ 1,000 രൂപ കൊടുക്കണേ, അതിൻ്റെ സോഴ്സ് എപ്പോഴാന്നുള്ളത് നിങ്ങൾ ഒന്ന് ഒന്ന് അല്ല എന്താന്നുള്ളത് ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി തരണം. അതാണ് മെയിനായിട്ടുള്ള കാര്യം. ഇനി ഞാൻ കൂടുതലും മണ്ടത്തരങ്ങളൊന്നും പറഞ്ഞിട്ട് വീഡിയോ അധികം നീട്ടുന്നില്ല, നീട്ടി വലിച്ച് പോകുന്നില്ല. എന്താ കാരണം വെച്ച് കഴിഞ്ഞാൽ അറിയാലോ, ബാഡ് കമൻസുകളും ഒരുപാട് വരാൻ കാര്യങ്ങളുണ്ട്. അപ്പോൾ അറിയുന്ന ആൾക്കാരൊന്ന് മാക്സിമം ഷെയർ ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യാതെ എന്താ കാര്യം എന്നുള്ളതൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി തരാം. അത്ര എനിക്ക് പറയാനുള്ളൂ. ഓക്കെ.